ദൈവമേ, സ്തോത്രം സ്തോത്രം സ്തോത്രം. മഹാപരിശുദ്ധനും നിത്യനുമായ സ്വർഗീയ നല്ല പിതാവേ, നല്ലതും വിലയേറിയുമായി പ്രഭാതത്തിൽ പൊന്മുഖത്തേക്ക് ഞങ്ങൾ നോക്കുന്നു കർത്താവേ. പ്രത്യേക ഈ ദിവസം കർത്താവേ, ഞങ്ങൾ വിദ്യാഭ്യാസം ചെയ്യുന്ന എല്ലാവരെയും ഓർത്ത് പ്രാർത്ഥിക്കുവാൻ ആഗ്രഹിക്കുന്നു കർത്താവേ. യഹോവ ഭക്തി ജ്ഞാനത്തിൻ്റെ ആരംഭമെന്ന് ഞങ്ങൾ അറിയുന്നു കർത്താവേ. സ്തോത്രം. നിൻ്റെ സ്വർഗീയ പരിജ്ഞാനത്താൽ അവരെ നിറയ്ക്കുമാറാകണമേ. ദൈവമേ, വിദ്യാഭ്യാസം ചെയ്യുന്ന പ്രിയപ്പെട്ടവർ കർത്താവ് ഏത് കോഴ്സാണോ അവർ ചെയ്തുകൊണ്ടിരിക്കുന്നത് അത് അനുഗ്രഹമാക്കണം. ആ നിലയിൽ അവർ കർത്താവെ വലിയൊരു അഭിവൃദ്ധി പ്രാപിക്കുവാൻ തക്കണം സ്വർഗം സഹായിക്കുമാറാകണമെന്ന് പ്രാർത്ഥിക്കുന്നു. യഹോവയല്ലോ ജ്ഞാനം നൽകുന്നത്, അവൻ്റെ വായിൽ നിന്ന് പരിജ്ഞാനം വിവേകം വരുന്നുവെന്ന് വചനം ഞങ്ങളെ ഓർപ്പിക്കുന്നു കർത്താവ്. സ്വർഗീയ പരിജ്ഞാനത്താൽ അവരെ നിറച്ച് അനുഗ്രഹിക്കുമാറാകണമേ എന്ന് പ്രാർത്ഥിക്കുന്നു. അവർ ചെയ്യുന്ന കോഴ്സുകൾക്ക് അനുഗ്രഹിക്കുമാറാകണം. അവരുടെ അധ്യാപകരെയൊക്കെ ഞങ്ങൾ ഈ സമയത്ത് ഓർത്ത് പ്രാർത്ഥിക്കുന്നു. അവരെയും നീ അനുഗ്രഹിച്ച് മാനിക്കുമാറാകണമെന്ന് പ്രാർത്ഥിക്കുന്നു. അവർ ദേശത്തിന് അനുഗ്രഹമായി തീരുവാൻ സ്വർഗം സഹായിക്കണം. സഹോദരൻ യേശു ക്രിസ്തുവിൻ്റെ നിസ്തുല്യ നാമത്തിൽ തന്നെ. ആമേൻ.